തായ് റെസ്റ്റോറൻറ്റ് ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നത്. നമ്മുടെ ഫ്രണ്ടാണിത്. ഇവിടെ തായ്ലാൻഡിൽ വന്നപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെയിം ഇദ്ദേഹത്തിൻ്റെ പേര് ലോങ് എന്നാണ്. ഞങ്ങളങ്ങനെ ഒരു തായ് റെസ്റ്റോറൻറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത്. ഇത് ന്യൂഡിൽസും വിത്ത് താറാവും കൂടെ മിക്സ് ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് വേറെ ഇതുണ്ട്, ചിക്കൻ സൂപ്പാണ്. ഞാൻ ചിക്കൻ ബ്രോസ്റ്റും റൈസും വാങ്ങി. നമ്മുടെ ഫ്രണ്ട് ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്, അത് ഇതുപോലെ തന്നെ റിച്ചു ന്യൂഡിൽസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഫുഡാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഫുഡ് എടുത്ത് തീർന്നിട്ടില്ല. അപ്പോൾ അതൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. ഓക്കെ,มีเป็นพวกร้านซ่อม